നേമത്ത് നിങ്ങളാരും വിചാരിക്കും പോലെയൊന്നുമല്ല. ഇത്തവണ ഞങ്ങൾ ഞെട്ടിച്ചു കളയും, ജയിക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥിയെ തന്നെ അവതരിപ്പിക്കും എന്നൊക്കെയായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനൊക്കെ മുമ്പ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു വേള ഉമ്മൻചാണ്ടിയുടെ പേര് വരെ നേമത്ത് മത്സരിക്കുന്നതിനായി കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ചർച്ചയായി വന്നു. ഉമ്മൻചാണ്ടി അവസാനമായോ ഞാൻ പുതുപ്പള്ളി വിട്ടെങ്കിൽ മത്സരിക്കാനില്ലേ എന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടു പോവുകയോ ആ ചർച്ച അവിടെ അവസാനിക്കുകയും ചെയ്തു. പക്ഷേ സ്ഥാനാർത്ഥി നിർണയത്തോട് അടുക്കുമ്പോൾ നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന തീരുമാനം തന്നെയാണ് കോൺഗ്രസിൽ നിന്ന് ഉണ്ടാകാൻ പോകുന്നത്. പിന്നെയും ബി ജെ പിയെ ജയിപ്പിക്കാനുള്ള ഗൂഢതന്ത്രങ്ങൾ ഇന്ദിരാഭവനിൽ ഒരുങ്ങുക തന്നെയാണ്. അതാണ് ഈ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ അന്തിമഘട്ടത്തിൽ നമുക്ക് വ്യക്തമാകുന്ന കൃത്യമായ സൂചനകൾ. അവിടെ വോട്ടുപിടിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളുടെ പലരുടെയും പേര് പരിഗണിച്ചിരുന്നുവെങ്കിലും അവരെയൊക്കെ ഒഴിവാക്കി തിരുവനന്തപുരത്തെ കോൺഗ്രസ്സുകാർക്ക് പോലും അത്ര പരിചിതമല്ലാത്ത ഒരു മുഖത്തെ അവിടെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനു പിന്നിൽ ഹരിപ്പാടും തിരുവനന്തപുരത്തുമൊക്കെ ആർ എസ് എസിൻ്റെ സഹായമുണ്ടെങ്കിലേ ജയിക്കാൻ കഴിയൂ എന്നുള്ള ധാരണയുള്ള ചില നേതാക്കളുടെ കടും പിടുത്തമുണ്ട് എന്നാണ് കോൺഗ്രസ്സിൽ തന്നെ ഒരു വിഭാഗം നേതാക്കൾ വ്യക്തമാക്കുന്നത്. നമ്മളാരും പറയുന്നതല്ല, കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നതാണ്. ഒടുവിൽ ചടയമംഗലം സീറ്റ് ലഭിക്കില്ല എന്നുറപ്പായ പ്രയാർ ഗോപാലകൃഷ്ണനെ നേമത്ത് കൊണ്ടുവന്ന് മത്സരിപ്പിച്ചാൽ എന്ത് എന്നുള്ള ആലോചന കോൺഗ്രസ്സിലെ ഉമ്മൻചാണ്ടി വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. ശബരിമല സമരത്തിൻ്റെയൊക്കെ നായകത്വം വഹിച്ച ആളാണ് എന്നുള്ള നിലയിൽ, നായർ വോട്ടുകളെ നന്നായി സ്വാധീനിക്കാൻ കഴിയുന്ന വ്യക്തി എന്നുള്ള നിലയിൽ പ്രയാർ ഗോപാലകൃഷ്ണൻ്റെ സാന്നിധ്യം നേമത്ത് ഒരു മാറ്റമുണ്ടാക്കുന്നതിന് സഹായകരമാകും എന്നുള്ള വിലയിരുത്തലായിരുന്നു ഉമ്മൻചാണ്ടി പക്ഷത്തെ ചില നേതാക്കൾക്കുണ്ടായിരുന്നത്. പക്ഷേ ആ നിർദ്ദേശത്തെയും രമേശ് ചെന്നിത്തലയുടെയും വി എസ് ശിവകുമാറിൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു സംഘം വെട്ടിക്കളയുകയാണ് എന്നാണ് ഒടുവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഐ എൻ ഡി സിയുടെ ജില്ലാ പ്രസിഡൻ്റായ വി ആർ പ്രതാപനെ നേമത്ത് സ്ഥാനാർത്ഥിയായി പരിഗണിക്കാനാണ് ഒടുവിലത്തെ ധാരണ. ഐ എൻ ഡി സി കൊടുത്തിരിക്കുന്ന പട്ടികയിൽ നിന്ന് ഐ എൻ ഡി സിന് ഇതാ ഞങ്ങൾ പ്രാതിനിധ്യം കൊടുത്തിരിക്കുന്നു എന്നുള്ള പേരിൽ കരുത്തനായ സ്ഥാനാർത്ഥി എന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞ് ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്തെ ഒരു കോർപ്പറേഷൻ വാർഡിൽ നിന്നാൽ പോലും ജയിക്കാൻ സാധ്യതയില്ലാത്ത ജനങ്ങളുമായി ഈ ഐ എൻ ഡി സി തൊഴിലാളികൾക്കിടയിൽ സംഘടനാ പ്രവർത്തനം നടത്തുന്നു എന്നുള്ളതിനപ്പുറം പൊതുമണ്ഡലത്തിൽ ഇതുവരെയും കോൺഗ്രസ്സുകാർക്കിടയിൽ പോലും അത്ര കണ്ട് സുപരിചിതനല്ലാത്ത ഒരു വ്യക്തിയാണ് വി ആർ പ്രതാപൻ. കുറച്ച് കാണുകയല്ല, നേമം പോലൊരു മണ്ഡലത്തിൽ കോൺഗ്രസ്സിന് അവതരിപ്പിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥിയേ അല്ല. അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം വളരെ കൃത്യമാണ്. ഞങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്ന ഐ എൻ ഡി സിയുടെ ജില്ലാ പ്രസിഡന്റിനെയാണ് എന്ന് മേനി പറയാമെങ്കിലും നേമത്തെ സംഘടനാ പ്രവർത്തനവുമായോ നേമത്തെ ജനങ്ങളുമായോ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു നേതാവിനെ അവിടെ അവതരിപ്പിക്കുക വഴി കുമ്മനം രാജശേഖരന് ജയിക്കാനുള്ള വഴിവെട്ടിക്കൊടുക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത് എന്ന് 100% ഉറപ്പ്. അതിനുള്ള സഹായം തൊട്ടപ്പുറത്തെ തിരുവനന്തപുരം മണ്ഡലത്തിലും ഹരിപ്പാട് മണ്ഡലത്തിലുമൊക്കെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. കഴിഞ്ഞവണയും അതുണ്ടായതാണല്ലോ. വി വി രാജേഷിനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥിയെ ഹരിപ്പാട് അവതരിപ്പിച്ചിട്ടൊടുവിൽ ബി ജെ പിക്കാർ പിൻവലിച്ചില്ലേ? തിരുവനന്തപുരം മണ്ഡലത്തിൽ വളരെ കൃത്യമായി സഹായം ചെയ്തു കൊടുത്തില്ലേ? നിഷ്പക്ഷ വോട്ടുകളൊക്കെ ശ്രീശാന്തിന് കിട്ടിയിട്ടും ബി ജെ പിയുടെ വോട്ട് കിട്ടാത്തതുകൊണ്ടാണല്ലോ ശ്രീശാന്ത് 3rd സ്ഥാനത്തേക്കായിപ്പോയത്. ആ ഒരു സാഹചര്യം ഇത്തവണയും ഒരുക്കുകയാണ്. ഹരിപ്പാടും തിരുവനന്തപുരവുമൊക്കെ എളുപ്പത്തിൽ ജയിച്ചു കയറാനാകില്ല എന്നുള്ള തിരിച്ചറിവ് കൂടി അതിന് പിന്നിലുണ്ട്. നേമത്ത് ഒരു ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തുകയും 30,000 വോട്ട് കോൺഗ്രസ് പിടിക്കുകയും ചെയ്താൽ അവിടെ ബി ജെ പി തോറ്റുപോകും. 100% ഉറപ്പുള്ള കാര്യമാണത്. 20,000 വോട്ട് ചാരുവാറ രവി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നിന്ന് പിടിച്ച അവസരത്തിലാണ് ശിവൻകുട്ടി ജയിക്കുന്നത്. അത് 13,000 വോട്ടായി താന്നപ്പോഴാണ് അവിടെ രാജഗോപാലിന് ജയം ഒരുങ്ങിയത്. കോൺഗ്രസിൻ്റെ വോട്ടെല്ലാം ബി ജെ പിയിലേക്ക് പോയപ്പോൾ അതുതന്നെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും സംഭവിച്ചത്. മികച്ച സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുമെന്നൊക്കെ തുടക്കത്തിൽ പറഞ്ഞിരുന്നുവെങ്കിലും 1-ഓ 2-ഓ മണ്ഡലങ്ങളിലൊഴിച്ച് വാർഡുകളിലൊഴിച്ച് ബാക്കിയുള്ള ഇടങ്ങളിലെല്ലാം ദുർബല സ്ഥാനാർത്ഥികളായിരുന്നു. സ്ഥാനാർത്ഥി എന്ന് പേരിന് പറയാൻ പോലും ആളുകളില്ലാത്ത സ്ഥലം പോലും ഉണ്ടായിരുന്നു. ആ നിലയിൽ ഒരൊറ്റ സീറ്റ് പോലും നേടാനാകാതെ നേമം നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസ് ദുർബലമായപ്പോൾ ബി ജെ പി അവരുടെ ആധിപത്യം അവിടെ നിലനിർത്തി. ഈ നേമം മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനത്തെ തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടി കഴിഞ്ഞ കുറേ നാളുകളായി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിജയൻ തോമസിനെ പോലുള്ളവരുടെ പേര് പോലും ഇപ്പോൾ ഈ നേതാക്കൾ പരിഗണിക്കുന്നില്ല.
വിജയൻ തോമസ് ആണെങ്കിൽ തന്നെയും ജയിക്കുമെന്നുള്ളതല്ല. വിജയൻ തോമസിൻ്റെ അവിടെ അതുവരെ ഇതുവരെ അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്ന സംഘടനാ പ്രവർത്തനങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് ഒരു 25,000 മുകളിൽ വോട്ട് എന്തായാലും നേടാൻ സാധിക്കുന്ന ഒരാളാണ്. അതിനും സമ്മതിക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ കറങ്ങിത്തിരിഞ്ഞ് ഈ വി ആർ പ്രതാപൻ എന്ന പേരിൽ വന്ന് നിൽക്കുകയാണ്. ഐ എൻ ഡി യു സിന് ഞങ്ങൾ പ്രാതിനിധ്യം കൊടുക്കുകയാണ് എന്നാണ് അതിന് പറയുന്ന ന്യായം. പ്രയാർ ഗോപാലകൃഷ്ണനെ പോലുള്ള ഒരാളെ അവിടെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു സാധ്യത മുന്നിലുണ്ടായിരുന്നിട്ടും അത് ചെയ്യാതിരിക്കുന്നതിന് പിന്നിൽ വളരെ കൃത്യമായ ആർ എസ് എസുമായുള്ള ബി ജെ പിയുമായുള്ള വോട്ടുധാരണയുടെ ഒരു ചുവടിടലാണ് എന്ന് 100% ഉറപ്പ്. അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് പ്രയാർ ഗോപാലകൃഷ്ണനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനുള്ള ഒരു അവസരം ലഭിക്കുകയാണെങ്കിൽ കണ്ണുമടച്ച് തീരുമാനിക്കേണ്ടതല്ലേ? കാരണം ക്ഷേത്രമേഖലകൾ ധാരാളമായി ഉൾപ്പെടുന്ന സ്ഥലമാണ്. ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടൊക്കെ ധാരാളം വനിതകൾ സമരരംഗത്തേക്ക് ഇറങ്ങിയ സ്ഥലമാണ്. എൻ എസ് എസിന് നല്ല സ്വാധീനമുള്ള സ്ഥലമാണ്. ഈ ഘടകങ്ങളെല്ലാം പ്രയാർ ഗോപാലകൃഷ്ണൻ അനുകൂലമാണ്. എന്തായാലും ശബരിമല ഈ തെരഞ്ഞെടുപ്പിൽ ഒരു മുഖ്യ വിഷയമാക്കാൻ യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്ന സ്ഥിതിക്ക് ആ ശബരിമല സമരത്തിൻ്റെ നായകനെന്നുള്ള നിലയിൽ ഗോപാലകൃഷ്ണനെ അവിടെ അവതരിപ്പിച്ചാൽ ഒരു പരിധിവരെയെങ്കിലും നഷ്ടപ്പെട്ടു പോയ പഴയ കോൺഗ്രസ് വോട്ടുകളെ തിരികെ കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ സംഭവിച്ചാൽ അത് വി ശിവൻകുട്ടിക്ക് ജയിക്കുന്നതിന് കാരണമാകും എന്ന് ഇവർ കണക്ക് കൂട്ടുന്നു. അതാണ് പ്രശ്നം. അതുമാത്രമാണ് പ്രശ്നം. ഇപ്പോൾ വി ആർ പ്രതാപനാകുമ്പോൾ ഒരു 15,000-16,000 വോട്ട് കൂടിപ്പോയാൽ പിടിക്കും. കൂടിപ്പോയാൽ അതിനപ്പുറത്തേക്ക് വോട്ട് പിടിക്കാനാകില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് സുന്ദരമായി വിജയമൊരുക്കി കൊടുക്കാനുള്ള അവസരം തുറന്നിട്ട് കൊടുക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം ചെയ്യുന്നത്. അതിൻ്റെ പ്രത്യുപകാരം കൃത്യമായ ഹരിപ്പാടുമുണ്ടാകും, തിരുവനന്തപുരത്തുമുണ്ടാകും. അതുമാത്രമേ ലക്ഷ്യമിടുന്നുള്ളൂ. വട്ടിയൂർക്കാവിലും നേമത്തുമൊക്കെ ഞങ്ങൾ അതിഭയങ്കര സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചു കളയും എന്ന് പറഞ്ഞ് ഏറ്റവും ഒടുവിൽ ചർച്ചകൾ ഇതുപോലെയുള്ള സ്ഥാനാർത്ഥികളിൽ കൊണ്ടുവന്ന് നിൽക്കുകയും അത് ബി ജെ പിക്ക് ഗുണകരമാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നു. ഇപ്പോഴും കേരളത്തിലെ ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ തിരിച്ചറിയുന്നില്ല തങ്ങൾ സ്വയം കുഴി കുഴിക്കുകയാണ് എന്ന്. രാഹുൽ ഗാന്ധി അടക്കം ബി ജെ പിയുടെ പർച്ചേസ് രാഷ്ട്രീയത്തെക്കുറിച്ച് വളരെ കൃത്യമായ നിലപാട് പ്രഖ്യാപിക്കുന്ന അവസരത്തിൽ പോലും അങ്ങനെ ഒരു ബോധത്തിലേക്ക് പോകാൻ ഇവിടുത്തെ ഒരു വിഭാഗം കോൺഗ്രസ്സുകാർക്ക് കഴിയുന്നില്ലല്ലോ എന്നുള്ളതാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സീറ്റുകളിൽ ജയിച്ചാൽ മതി, ബി ജെ പി വേറെ ഇടങ്ങളിൽ ജയിച്ചു പോയാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ള ആ ചിന്തയുണ്ടല്ലോ, അതിഭീകരമായ ചിന്തയാണ്. ബി ജെ പിക്ക് വഴിമരുന്നിട്ട് കൊടുത്തതൊക്കെ ഇത്തരത്തിലുള്ള ചിന്തയാണ് എന്നുള്ള തിരിച്ചറിവ് നേതാക്കൾക്ക് ഇനിയും ഉണ്ടാകാതെ പോയാൽ ശരിക്കും കോൺഗ്രസിൻ്റെ പെട്ടി കൂടി ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളത്തിൽ തയ്യാറാക്കി വച്ചിരുന്നാൽ മതി. ആ നിലയിലേക്കുള്ള ഗതികേടിലേക്ക് മികച്ച സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാനും വോട്ട് പിടിക്കാനും വേണ്ടി വന്നാൽ രണ്ടാം സ്ഥാനത്ത് വരെ എത്തിച്ചേരാനും പ്രാപ്തിയുള്ള ഒരു പ്രസ്ഥാനത്തിന്, സംഘടനാശേഷിയുള്ള ഒരു പ്രസ്ഥാനത്തിന് ബി ജെ പിക്കാർക്ക് വേണ്ടി ഈ വിടുപണി ചെയ്യാൻ തോന്നുന്നുണ്ട് എങ്കിൽ പരമദയനീയം എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ.